കാണാൻ നല്ല മൊഞ്ചുള്ള കിളിക്കൂട് കഴിച്ചിട്ടുണ്ടോ? ഇഫ്താറിന് നോമ്പ് തുറക്കാനും അതേപോലെ വൈകുന്നേരം 4 മണിക്ക് ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്കാണിത്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഞാനിവിടെ ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 സവാള പൊടിയായിട്ട് അരിഞ്ഞത്, അതിൻ്റെ കൂടെ തന്നെ 2 ടീസ്പൂൺ വെളുത്തുള്ളി പൊടിയായിട്ട് അരിഞ്ഞത്, 1 പച്ചമുളക് പൊടിയായിട്ട് അരിഞ്ഞത്, ഇത്രയും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വാടി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് 1/2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ചെറു തീയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് സവാളയൊക്കെ ഒരു ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വന്നു കഴിഞ്ഞാൽ അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് ചെറു തീയിൽ വെച്ചിട്ട് ഒന്നുകൂടിയിട്ടൊന്ന് വഴറ്റിയെടുക്കാം. മഞ്ഞൾപ്പൊടി മൂത്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് ഞാൻ 1/4 ടീസ്പൂൺ മുളക് പൊടിയാണ് എരിവിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഓൾറെഡി ഒരു പച്ചമുളക് ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ മുളക് പൊടിയൊക്കെ ചേർക്കുമ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും എരിവിനനുസരിച്ചിട്ട് ചേർത്ത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഞാൻ 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിത് എന്തായാലും മിക്സ് ചെയ്ത് വരുമ്പോൾ കുറച്ച് എരിവ് വേണ്ടി വരും. അപ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും എരിവിനനുസരിച്ചിട്ട് മുളകൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില പൊടിയായിട്ട് അരിഞ്ഞത് കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നുകൂടിയിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ 250 ഗ്രാം ബോൺലെസ് ചിക്കൻ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വേവിച്ചതാണ്. എന്നിട്ട് മിക്സിയിലിട്ട് ചെറുതായിട്ടൊന്ന് അടിച്ചെടുത്തതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ മസാലയൊക്കെ ചിക്കനിലൊക്കെ നന്നായിട്ടൊന്ന് പെരണ്ട് കിട്ടണം. അതുവരെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചെറു തീയിൽ വെച്ചിട്ടാണ് ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്നുകൂടിയിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ ഇറച്ചിയുടെ മസാല കുറച്ച് ഡ്രൈ ആയി എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ മാത്രം കുറച്ച് വെള്ളം നമുക്കൊന്ന് തളിച്ചു കൊടുക്കാം. വെള്ളം ഈ ചിക്കനിലേക്ക് ഒഴിക്കരുത്. ഇതുപോലെ കയ്യിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ഒന്ന് കുടഞ്ഞു കൊടുത്താൽ മാത്രം മതിയാവും. അതും ഒരുപാട് കൂടാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഈ ചിക്കൻ ഡ്രൈ ആവാതെ നല്ലൊരു പരുവത്തിൽ നമുക്ക് ഇതിൻ്റെ മസാല കിട്ടുന്നതാണ്. ഇനി ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ മല്ലിയില ചെറുതാക്കി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതൊരു സൈഡിലേക്ക് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഞാൻ ഒരു ബൗളിലേക്ക് 2 ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വലിയ ഉരുളക്കിഴങ്ങാണെന്നുണ്ടെങ്കിൽ 2 ചേർത്താൽ മതിയാവും. ഞാനിപ്പോൾ ഒരു വലുതും ഒരു ചെറുതുമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് ഞാനൊരു ഫോർക്ക് ഉപയോഗിച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ചിക്കൻ്റെ മസാല മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഉരുളക്കിഴങ്ങിനും കൂടി വേണ്ടിയിട്ടുള്ള എരിവാണ് നമ്മൾ ചിക്കൻ്റെ മസാല തയ്യാറാക്കുമ്പോൾ ചേർത്തിട്ടുള്ളത്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് വരുന്തോറും നമുക്ക് അറിയാൻ പറ്റും ഉരുളക്കിഴങ്ങ് ഇനി വേണോ വേണ്ടയോ എന്നുള്ളത്. ഇനി വേണമെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നാൽ കിഴങ്ങ് ഒരുപാട് കൂടി പോകാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഒരു കുഴയ്ക്കുന്ന സമയത്ത് നമുക്കിതിൻ്റെ ടേസ്റ്റൊക്കെ നോക്കാം. എരിവൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ കിഴങ്ങിന് വേണ്ടിയിട്ട് എക്സ്ട്രാ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അത് കാരണം കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. എരിവ് വേണമെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതിയാവും. മുളക് പൊടി ചേർത്ത് കൊടുക്കരുത്. 2 മുട്ട പുഴുങ്ങിയത് ഞാനിതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊരു സൈഡിലേക്ക് നമുക്കൊന്ന് വെക്കാം. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ മിക്സിൽ നിന്ന് ഒരു മീഡിയം സൈസിലുള്ള ഒരു ബോൾ എടുക്കുക. എന്നിട്ട് നമുക്ക് കയ്യിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരുട്ടി കൊടുക്കാം. ഇനി നമുക്കിത് കയ്യിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് പരത്തണം. ഒന്ന് ചെറുതാക്കി പരത്തിയെടുക്കുക. ഒരുപാട് കട്ടി കുറയ്ക്കണ്ട. എന്നിട്ട് നടുക്ക് ചെറിയൊരു കുഴി പോലെ ഒന്ന് ആക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മുറിച്ച് വെച്ചിട്ടുള്ള മുട്ടയിൽ നിന്ന് ഒരു കഷ്ണം എടുത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് സീൽ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഞാനിപ്പോൾ ഇവിടെ ആദ്യത്തേത് ഇതുപോലൊരു ഓവൽ ഷേപ്പ് ആക്കിയിട്ടാണ് സീൽ ചെയ്ത് കാണിക്കുന്നത്. നിങ്ങൾക്ക് റൗണ്ട് ഷേപ്പിൽ വേണമെന്നുണ്ടെങ്കിലും ഷേപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ള മിക്സ് ഉപയോഗിച്ചിട്ട് ഇതേപോലെ ബോൾസ് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ വീണ്ടും കുറച്ചുകൂടി മിക്സ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് കയ്യിൽ വെച്ച് ഒന്ന് ബോൾ പോലെ ആക്കി ഉരുട്ടിയെടുത്തിട്ടുണ്ട്. നേരത്തെ ചെയ്തതുപോലെ തന്നെ ഞാൻ കയ്യിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നടുക്ക് ചെറിയൊരു കുഴി പോലെ ഒന്ന് ഉണ്ടാക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ പുഴുങ്ങി വെച്ചിട്ടുള്ള മുട്ടയിൽ നിന്നും ഒരു കഷ്ണം എടുത്ത് വീണ്ടും നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം.
എന്നിട്ട് വീണ്ടും അതൊന്ന് സീൽ ചെയ്ത് കൊടുക്കണം. ഇത് സീൽ ചെയ്ത് കൊടുക്കുമ്പോൾ പൊട്ടിപ്പോകാതെയും അതേപോലെ തന്നെ ഉള്ളിൽ വെച്ചിട്ടുള്ള മുട്ട പുറത്തേക്ക് വരാതെയും വേണം സീൽ ചെയ്ത് എടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഇത് ആദ്യം ഒന്ന് ഓവൽ ഷേപ്പിൽ ഒന്ന് പിടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇതിനെ ചെറുതാക്കി ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് റൗണ്ട് ഷേപ്പിൽ ആക്കി എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് റൗണ്ട് ഷേപ്പിൽ ആക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഓവൽ ഷേപ്പിലാക്കി എടുത്താലും മതി. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പ് ആക്കിയിട്ട് നമുക്കിത് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇങ്ങനെ ഞാൻ ഷേപ്പ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ നടുക്ക് വീണ്ടും ചെറിയൊരു കുഴി പോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു അളവിൽ നിങ്ങൾ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ 12 കിളിക്കൂടിനുള്ളത് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇപ്പം നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള മിക്സിൽ നിന്നും എല്ലാ കിളിക്കൂടും ഇതുപോലെ ഷേപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. എല്ലാത്തിൻ്റെ നടുക്ക് ഞാൻ ഇതുപോലെ ചെറിയൊരു കുഴി പോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. കാണാനൊരു ഭംഗിക്ക് വേണ്ടി മാത്രമാണ് ഞാനിങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഒരു ബൗളിൽ ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു പ്ലേറ്റിൽ കുറച്ച് സേമിയ കൂടി എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഓരോ കിളിക്കൂടിൻ്റെ മിക്സും എടുത്ത് ഈ മുട്ടയിൽ ആദ്യം നമുക്കൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിത് ഈ സേമിയയിലിട്ട് റോൾ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഒരു കൈ കൊണ്ട് ഈ മിക്സ് മുട്ടയിൽ ഞാൻ ഡിപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മറു കൈ കൊണ്ടാണ് ഞാനിങ്ങനെ സേമിയയിൽ റോൾ ചെയ്തെടുക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 2 കൈയും ഒരേപോലെ വൃത്തികേടാവില്ല. ഇനി നമുക്ക് ഈ സേമിയ ഇതിൻ്റെ എല്ലാ വശത്തും നന്നായിട്ടൊന്ന് കോട്ടാവുന്നത് വരെ ഒന്ന് റോൾ ചെയ്തെടുക്കാം. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ള എല്ലാ കിളിക്കൂടും മുട്ടയിൽ മുക്കി സേമിയയിൽ നന്നായിട്ടൊന്ന് റോൾ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് വറുത്തെടുക്കാം. ഞാനിവിടെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ച് എണ്ണ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായി ചൂടായതിനു ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഓരോ കിളിക്കൂടും എണ്ണയിലിട്ടിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിൻ്റെ ഒരു വശം നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നു കഴിഞ്ഞാൽ നമുക്കിത് തിരിച്ചിട്ടിട്ട് മറുവശം കൂടി നന്നായിട്ടൊന്ന് വറുത്ത് കോരി എടുക്കാം. ഇതിൻ്റെ 2 വശവും നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വരുന്നത് വരെ നമുക്കൊന്ന് വറുത്തെടുക്കണം. അതിനുശേഷം നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ള എല്ലാ കിളിക്കൂടും എണ്ണയിലിട്ട് വറുത്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ ക്രിസ്പി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള കിളിക്കൂട് ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമ്മളിത് ഗാർണിഷ് ചെയ്യുമ്പോൾ ഇതിൻ്റെ നടുക്ക് ചെറിയൊരു കുഴി പോലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ മീതെ ചെറിയ കഷ്ണം മുട്ട പുഴുങ്ങിയത് കൂടി വെച്ച് കൊടുത്തിട്ട് ഗാർണിഷ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഭംഗിയായിരിക്കും കാണാനായിട്ട്. ഞാനിതിന് നടുക്ക് ചെറിയൊരു പുതിനയുടെ ഇല കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ക്രിസ്പി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള കിളിക്കൂട് ഇവിടെ തയ്യാറായിട്ടുണ്ട്. മലബാറിൻ്റെ ഒരു സ്പെഷ്യൽ വിഭവമാണ് ഈ കിളിക്കൂട് എന്ന് പറയുന്നത്. നോമ്പ് തുറക്കി ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി ഡിഷാണ്. അതേപോലെ തന്നെ കുട്ടികൾക്ക് വൈകുന്നേരം ചായയുടെ കൂടെ സ്നാക്കായിട്ടും കൊടുക്കാൻ പറ്റിയൊരു അടിപൊളി ഡിഷാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. ഒപ്പം കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അതിലെ ഓൾ എന്നുള്ള ഓപ്ഷൻ ഇനേബിൾ ചെയ്യണം. വീണ്ടും വേറൊരു അടിപൊളി റെസിപ്പിയായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.